രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അറുപതാണേ ശ്ലോകം. ഹരേ ഓം നമോ രാമ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബദ്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘേതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദയനതാരിണം. മദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ग्रंथराज श्रीमद भागवतम की जय, श्रील प्रभुवाद की जय, श्री गुरुदेव की जय. निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्ण. राष्ट्र कृष्ण बोध समिति ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ. ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്ത്യാഖ്യം നമാമി ഭക്തശാക്തികം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ.
പ്രണാമ മാതാജി. ഹരേ പ്രണാമ ഹരേ മാതാജി. പ്രണാമ മാതാജി. മാതാജി 60-ാമത്തെ ശ്ലോകമാണേ. ആ 59 തുടങ്ങാന്ന് വിചാരിച്ചു നമ്മൾക്ക്. ഹരേ ഇല്ല കൃഷ്ണ. മാതാജി 60. ആ അതെ മാതാജി. എന്നാലും ഒന്ന് ഇതൊന്നും കണ്ടിന്യൂഷൻ ആണ് 60-ാമത്തെ, അതൊന്ന് നോക്കാം. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദുരസ്തു തദാശ്ചര്യം നിശാമ്യ ഗുരുനന്ദന ഹർഷശോകയുക്തസ്മാത് ഗന്ധാതീർത്ഥ നിഷേവക. വിദുരഹ വിദുരരും, തു എന്നാൽ, തത്ത് സംഭവം, ആശ്ചര്യം ആശ്ചര്യകരമായ നിശാമ്യ കണ്ടപ്പോൾ ഗുരുനന്ദന കുരുവംശനന്ദന ഹർഷ ശോക യുദ്ധഃ ബാധിതനായി തസ്മാത് ആ സ്ഥലത്തിൽ സ്ഥലത്തിൽ നിന്നും ഗന്ധ ദൂരെ ദൂരെ പോകും, തീർത്ഥ തീർത്ഥാടന സ്ഥലങ്ങളിലേക്ക്, നിക്ഷേപക ഉത്തേജനായി വിവർത്തനം ഭവാർത്ഥം ശ്രീല പ്രഭുവാദ്. ജയ് ശ്രീല പ്രഭുവാദ്. സന്തോഷത്താലും സന്താപത്താലും ബാധിതനായ വിദുരർ പിന്നീട് പവിത്രമായ തീർത്ഥാടന സ്ഥലങ്ങളിലേക്ക് യാത്രയാകും. എന്താണ് സന്തോഷത്താലും സന്താപത്താലും? അതെങ്ങനെ വന്നത്? സന്തോഷവും സന്താപവും എങ്ങനെ ഒരുമിച്ച് വരാൻ കാരണം? യുധിഷ്ഠിരൻ രാജാവായി, പിന്നെ മറ്റേവര് ദുര്യോധനൊക്കെ ഇവിടെ പോയി, വീട് വിട്ടുപോയി. എന്താ എന്താ മാതാജി? ധൃതരാഷ്ട്രക്ക് മോക്ഷം ലഭിച്ചു. ധൃതരാഷ്ട്രൻ രാജാവായി, അല്ല ധൃതരാഷ്ട്രൻ വീട് വിട്ടുപോയില്ലേ? ധൃതരാഷ്ട്രക്ക് മോക്ഷം ലഭിച്ചു. മോക്ഷം ലഭിച്ചു. വല്യച്ഛനൊക്കെ പോയ അതാ ദുഃഖായി. വല്യച്ഛനെ പോയേല് ഒരു വിഷമം വന്നു. പക്ഷെ ധൃതരാഷ്ട്ര രാജാവായപ്പോ രാജാവാ യുധിഷ്ഠിരൻ രാജാവായ. ധൃതരാഷ്ട്രക്ക് മോക്ഷം ലഭിച്ചു. ധൃതരാഷ്ട്ര സ്വന്തം ഇച്ഛയാല് അദ്ദേഹം തീ കൂട്ടി അദ്ദേഹം കാനനത്തിൽ വെച്ച് മോക്ഷം കിട്ടിപ്പോയി. അപ്പൊ പക്ഷെ ഒരു ശുദ്ധഭക്തനാക്കാനായിട്ടുള്ള സാധിച്ചൂല. ധൃതരാഷ്ട്രെ ഒരു ശുദ്ധ ഭക്തനാക്കി തീർക്കാനായിട്ട് സാധിക്കാത്തതിൽ ഒരു വിഷമുണ്ട്. പിന്നെ എന്നാലും അവരുടെ മോക്ഷം കിട്ടിപ്പോയല്ലോ എന്നുള്ള ഒരു സന്തോഷമുണ്ട്. അങ്ങനെ സന്തോഷത്താലും പിന്നെ സന്താപത്താലും ബാധിതനായ വിദുരർ പിന്നീട് പവിത്രമായ തീർത്ഥാടന സ്ഥലങ്ങളിലേക്ക് യാത്രയാകും. പൂർവ്വ ജീവിതത്തിൽ ഇത് ആര് പറഞ്ഞു കൊടുക്കണ? നാരദമുനി യുധിഷ്ഠിരന് പറഞ്ഞ് സമാധാനിപ്പിച്ചു കൊടുക്കുകയാണ്. പൂർവ്വ ജീവിതത്തിൽ ഭൗതികതയോട് ഗാഠ ആസക്തി ഉണ്ടായിരുന്ന തന്റെ ഭ്രാതാവ് എന്ന് വെച്ചാല് വിദുരന്റെ ഭ്രാതാവ് ധൃതരാഷ്ട്രയുടെ ഒരു മുക്തനായ യോഗിയായുള്ള വിശിഷ്ടമായ ദേഹത്യാഗം ദർശിച്ച് ഒരു യോഗിയുടെ പോലെ പെട്ടെന്ന് അദ്ദേഹം എല്ലാ ഭൗതികതയിൽ നിന്നും അകന്ന് ദേഹം ത്യജിച്ച് വിദുരർ ആശ്ചര്യബദ്ധനായി. ഇത്ര വേഗം അദ്ദേഹത്തിന് മോക്ഷം ലഭിക്കാനും മാത്രം അദ്ദേഹത്തിന്റെ മനസ്സ് ശുദ്ധമായി തീർന്നു. ജീവിതത്തിന്റെ അഭികാമ്യമായ ലക്ഷ്യത്തെ അദ്ദേഹത്തിന്റെ ഭ്രാതാവ് പ്രാപ്തമാക്കിയത് തീർച്ചയായും വിദുരരുടെ സംസർഗം മുഖേന മാത്രമായിരുന്നു. ഒരു ശുദ്ധ ഭക്തനായ വിദുരരുടെ സംസർഗം മൂലമാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് അഭികാമ്യമായ ലക്ഷ്യത്തെ, മോക്ഷപ്രാപ്തിയെ വരിക്കാൻ സാധിച്ചത്. തീർച്ചയായും വിദുരരുടെ സംസർഗം മുഖേന മാത്രമായിരുന്നു. ആകയാൽ അതേക്കുറിച്ച് അറിയുക വിദുരർക്ക് ഹർഷജനകമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് കുറച്ചൊരു സന്തോഷം വന്നു. എന്നാൽ സ്വഭ്രാതാവിനെ ഒരു ശുദ്ധ ഭക്തനാക്കി മാറ്റുവാൻ കഴിയാത്തതിന് ഇപ്പൊ മോക്ഷേ കിട്ടിയുള്ളൂ. അപ്പൊ ശുദ്ധ ഭക്തനായാൽ എന്താ ലഭിക്കുക? ഗോലോക വൃന്ദാവനത്തിലേക്ക് എത്താൻ സാധിച്ചേനെ. അദ്ദേഹം മോക്ഷം മാത്രമേ കാക്ഷിച്ചുള്ളൂ. അതുകൊണ്ടാണ് ഒരു വിഷമം തോന്നിയത്. അത് ധൃതരാഷ്ട്രർ സ്വഭ്രാതാവിനെ ഒരു ശുദ്ധ ഭക്തനാക്കി മാറ്റുവാൻ കഴിയാത്തതിനാൽ അദ്ദേഹത്തിന് വിഷമമുണ്ടായിരുന്നു. അതാണ് അവിടെ പറഞ്ഞത്, സന്തോഷത്താലും സന്താപത്താലും. വിഷമം കൊണ്ടും പിന്നെ കുറച്ചൊരു സന്തോഷം. ധൃതരാഷ്ട്ര ഭഗവത് ഭക്തനായ പാണ്ഡവരോട് ധൃതരാഷ്ട്ര ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തിയതിനാൽ വിദുരർ അപ്രകാരം ചെയ്തില്ല.
എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് ശുദ്ധ ഭക്തി ലഭിക്കാനുള്ള സമയമായിട്ടില്ല. എന്തുകൊണ്ടാണ്? ഭക്തരോട് ശത്രുതാഭാവമായിരുന്നു പുലർത്തിയിരുന്നത്. ഭക്തരോട് ശത്രുതാഭാവം പുലർത്തിയാല് ഭഗവാൻ പോലും സഹിക്കില്ല, അല്ലെ? അപ്പൊ പിന്നെ ഒരു ഗുരുവിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഇവിടെ വിദുരരാണ് അവരുടെ ഗുരുവായി തീർന്നത്. അപ്പൊ ഗുരുവിന് അറിയാം ഭഗവാൻ അത് ഒട്ടും ക്ഷമിക്കില്ല എന്നുള്ളത് വിദുരർക്കറിയാം. അതുകൊണ്ടാണ് ശുദ്ധഭക്തരായ ഭഗവത് ഭക്തരായ പാണ്ഡവരോട് ധൃതരാഷ്ട്രർ ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തിയതിനാൽ വിദുരർ അപ്രകാരം ചെയ്തില്ല, അല്ലെ? ഇത്ര പെട്ടെന്ന് മോക്ഷത്തിലേക്ക് എത്തിക്കാന്നുണ്ടെങ്കിൽ അവരെ ശുദ്ധഭക്തരാക്കാനും വിദുരരുടെ സത്സംഗം കൊണ്ട് സാധിക്കും. പക്ഷെ വിദുരർ അതിന് പ്രയത്നിച്ചില്ല. ഭഗവത് പാദാരവിന്ദങ്ങളിൽ പ്രവർത്തിക്കുന്ന അപരാധത്തെക്കാൾ അത്യന്തം ആപത്കരമാണ് ആരുടെ തിരുവടികളിൽ? ഭഗവത് ഭക്തരുടെ തിരുവടികളിൽ ചെയ്യുന്ന അപരാധം. ഭഗവത് ഭക്തരുടെ, അത് നമ്മള് നാമാപരാധത്തിലും പറയുന്നുണ്ട്, അല്ലെ? ഭഗവത് ഭക്തരുടെ മേല് നമ്മള് അപരാധം ചെയ്യാൻ പാടില്ല. അതാ ഏറ്റവും വലിയ. ഭഗവാന്റെ നാമം ചൊല്ലി നടക്കുന്നവരെ കളിയാക്കുന്നതും അവരോട് ശത്രുതാ മനോഭാവം പുലർത്തുന്നതൊക്കെ ഏറ്റവും വലിയ അപരാധമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഭഗവത് പാദാരവിന്ദങ്ങളിൽ പ്രവർത്തിക്കുന്ന അപരാധത്തേക്കാൾ അത്യന്തം ആപത്കരമാണ് ഭഗവത് ഭക്തരുടെ തിരുവടികളിൽ, തിരുവടി എന്ന് വെച്ചാൽ പാദം, ചെയ്യുന്ന അപരാധം. ഭഗവാന്റെ തിരുവടികളിൽ ചെയ്യുന്ന അപരാധത്തിന് ഭഗവാൻ എളുപ്പത്തിൽ മാപ്പ് നൽകുന്നു. പക്ഷേ ഒരു ഭക്തന്റെ പാദങ്ങളിൽ ചെയ്യുന്ന അപരാധത്തെ ഭഗവാൻ ഒരിക്കലും പൊറുക്കുന്നില്ല. ഇതൊക്കെ വായിക്കുമ്പോൾ നമ്മൾ അത്രയും മനസ്സിലാക്കിക്കൊണ്ട് വായിച്ചു പോണം. വെറുതെ ഒന്നും ഓടിച്ചല്ല, അത്ര നന്നായിട്ട് ശ്രീല പ്രഭുപാദർ അതിന്റെ ഭാവാർത്ഥം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ എത്രയോ ഭാഗ്യം ചെയ്തവരാണ് ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റണത്. പൂർവ്വജീവിതം അത്യന്തം ഭൗതികത സമ്പൂർണമായ സ്വഭ്രാതാവ് ധൃതരാഷ്ട്രരോടെ കരുണ ചൊരിയുന്നത് നിശ്ചയമായും വിദുരർ അതീവ ഉദാരമതിയായിരുന്നു. എന്താണ്? ഭൗതികതയിൽ തന്നെ നടന്നിരുന്ന ആളാണ് ധൃതരാഷ്ട്രർ. അങ്ങനെയുള്ള ധൃതരാഷ്ട്രരോട് കരുണ കാണിച്ചുകൊണ്ടാണ് ഇത്രയൊക്കെ ചെയ്തത്. എന്നാൽ ആത്യന്തികമായി അവണ്ണമുള്ള കൃപയുടെ ഫലം തീർച്ചയായും പരമപുരുഷ ഭഗവാന്റെ ഇച്ഛയെ ആശ്രയിച്ചിരിക്കുന്നു. എത്ര ചെയ്താലും ഗുരുവിന്റെ ഇച്ഛയും ഭഗവാന്റെ ഇച്ഛ എന്താണെന്ന് ഗുരുവിന് നന്നായിട്ട് അറിയാം. അവരെ ഈ ജന്മത്തില് തൻ്റെ ഗോലോകത്തിലേക്ക് അല്ലെങ്കിൽ ധാമ്യത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഗുരുവിന് നന്നായിട്ട് അറിയാം. ആകയാൽ വർത്തമാന ജീവിതത്തിൽ ധൃതരാഷ്ട്ര മോക്ഷം മാത്രം പ്രാപ്തമാക്കി. അതായത് മോക്ഷം നേടിയാലും വീണ്ടും അതെല്ലാം കഴിയുമ്പോൾ അവര് വീണ്ടും ജന്മമെടുക്കേണ്ടി വരും. അത്തരം നിരവധി മുക്താവസ്ഥയിലുള്ള ജീവിതങ്ങൾക്ക് ശേഷം ഒരുവനെ ഭക്തിയുത സേവനത്തിന്റെ നില പ്രാപ്തമാക്കാൻ കഴിയും. എന്നാലാണ് പിന്നെയും പല ജീവിതങ്ങള് ജനിച്ച് മരണം നടന്നതിന് ശേഷമാണ് ഭക്തിയുത സേവനത്തിന്റെ നില പ്രാപ്തമാക്കാൻ കിട്ടുക. ഒരു ഭക്തനായിത്തീരാൻ സാധിക്കുക. സഹോദരന്റെയും സഹോദര പത്നിയുടെയും മരണത്താൽ വിദുരർക്ക് തീർച്ചയായും അത്യധികം മനോവ്യതയുണ്ടായി. സഹോദരന്റെയും സഹോദര പത്നി ആരൊക്കെയാണ് അത്? വിദുരർക്ക് തീർച്ചയായും അത്യധികം മനോവ്യതയുണ്ട്. ആ പരിദേവനെ ശമിപ്പിക്കാനുള്ള ഏക മാർഗം എന്താണ്? തീർത്ഥയാത്രയ്ക്ക് പോവുകയായിരുന്നു. അത് അവരെ വിട്ടു കഴിഞ്ഞിട്ട് തിരിച്ച് കൊട്ടാരത്തിലേക്ക് വിദുരർ എന്തായാലും വരില്ല. താൻ കഷ്ടപ്പെട്ട് സഹോദരനെയും സഹോദര പത്നിയെയും കാട്ടിലേക്ക് വിളിച്ചുകൊണ്ടുപോയിട്ട് അവരെ കൊണ്ട് മരണത്തിന് വിട്ടുകൊടുത്തിട്ട് വീണ്ടും തിരിച്ച് കൊട്ടാരത്തിൽ സുഖസൗകര്യങ്ങളിലേക്ക് വരാൻ വിദുരർക്ക് താല്പര്യമില്ല. അങ്ങനെ തൻ്റെ അവശേഷിക്കുന്ന പിതൃ സഹോദരനെ തിരിച്ചു വിളിക്കാൻ മഹാരാജാവ് യുധിഷ്ഠിരന് യാതൊരു അവസരവും ഉണ്ടായിരുന്നില്ല. മഹാരാജാവ് യുധിഷ്ഠിരനോട് ഇനി അദ്ദേഹത്തെ വിദുരരെ തിരിച്ചു വിളിക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യവും പറഞ്ഞു കൊടുക്കണം. അദ്ദേഹത്തിന് എന്താണ് തീർത്ഥയാത്രയ്ക്ക് പോകുകയാണ് അദ്ദേഹത്തിന്റെ ഇച്ഛ. ശ്ലോകം 60. ഓം നമോ ഭഗവതേ വാസുദേവായ ഇത്യുക്താദാരുഹദ് സ്വർഗം നാരദാ സഹദോ തുംബുരു യുധിഷ്ഠിരോ വജസ്തസ്യ ഹൃദി കൃത്വാ ജഹാച്ചുജ.
ഇതി അപ്രകാരം അപ്രകാരം ഉക്ത്വ സംബോധന ചെയ്ത സംബോധന ചെയ്ത ശേഷം അധ അനന്തരം അനന്തരം ആരോഹത് ആരോഹണം ചെയ്തു ആരോഹണം ചെയ്തു സ്വർഗം ബഹിരാകാശത്തിലേക്ക് ബഹിരാകാശത്തേക്ക് നാരദ ഋഷിശ്രേഷ്ഠനായ നാരദർ ശ്രേഷ്ഠനായ നാരദർ സഹ കൂടെ കൂടെ തുമ്പുരു അദ്ദേഹത്തിന്റെ തന്ത്രവാദ്യം തന്ത്രവാദ്യം യുധിഷ്ഠിര മഹാരാജാ യുധിഷ്ഠിരൻ യുധിഷ്ഠിരൻ വജഹ നിർദ്ദേശങ്ങൾ നിർദ്ദേശങ്ങൾ തസ്യ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് വജഹാദ് ഉപേക്ഷിച്ചു ശുചഃ എല്ലാ പരിദേവനങ്ങളും ദേവനങ്ങളും വിവർത്തനം അപ്രകാരം അരുളി ചെയ്ത് ഋഷിശ്രേഷ്ഠനായ നാരദർ അദ്ദേഹത്തിന്റെ വീണയുമായി ബഹിരാകാശത്തിലേക്ക് ആരോഹണം ചെയ്തു. അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളെ ഹൃദയത്തിൽ സൂക്ഷിക്കയാൽ മഹാരാജാവ് യുധിഷ്ഠിരന് സർവ്വവിധ പരിദേവനങ്ങളും ഉപേക്ഷിക്കാൻ കഴിഞ്ഞു. നാരദര് അത്രയും നന്നായിട്ട് യുധിഷ്ഠിരന് ഓരോ ഉപദേശങ്ങളും കൊടുത്തു. ഇനി എന്താണ്, അവരെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല, അവരവരുടേതായ കാര്യങ്ങളിലേക്ക് പോയി. ഇനി പ്രജകളുടെ ശീലമാതാജി ചെയ്യാം. ഹരേ കൃഷ്ണ. ഹൃദയത്തെ സൂക്ഷിയ മഹാരാജാവ് യുധിഷ്ഠിരന് സർവ്വവിധ പരിദേവനങ്ങളും ഉപേക്ഷിക്കാൻ കഴിഞ്ഞു. അപ്പൊ ഇത് ഇത്രയും പറഞ്ഞതിന് ശേഷം ഋഷിമാരിൽ ശ്രേഷ്ഠനായ നാരദർ അദ്ദേഹത്തിന്റെ തുമ്പുരവുമായി ബഹിരാകാശത്തിലേക്ക് ആരോഹണം ചെയ്തു. അങ്ങനെ അദ്ദേഹം ഒരിടത്തും അധികം നാള് നിൽക്കാനുള്ള ഒരു സാഹചര്യം നാരദർക്കില്ല. എവിടെയൊക്കെ നാരദരുടെ ആവശ്യമുണ്ടോ അവിടെയൊക്കെ അദ്ദേഹം പെട്ടെന്ന് തന്നെ എത്തും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ യാത്രയാകും. അപ്പൊ ഉപദേശങ്ങളെ ഹൃദയത്തിൽ സൂക്ഷിക്കയാൽ ധൃതരാഷ്ട്രര് പോയതും അതേപോലെ വിദുരര് പോയതും എല്ലാം പറഞ്ഞു കേട്ടപ്പോൾ ഇനി അവരെ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് യുധിഷ്ഠിരനും മനസ്സിലായി. ആ യുധിഷ്ഠിരൻ നാരദരുടെ ഉപദേശങ്ങൾ കേട്ട് എല്ലാ വിഷമങ്ങളും ഉപേക്ഷിക്കാൻ കഴിഞ്ഞു. ഭാവാർത്ഥം: ഭഗവത് കൃപയാൽ ആത്മീയ ശരീരത്താൽ അനുഗ്രഹീതനായ ശ്രീനാരദർ നിത്യഗഗന സഞ്ചാരിയാണ്. എപ്പോഴും ചുറ്റി തിരിഞ്ഞുകൊണ്ടേയിരിക്കും. നിത്യഗഗന സഞ്ചാരി, ആകാശ സഞ്ചാരിയാണ്. നിയന്ത്രണം ഏതുമില്ലാതെ ഭൗതിക ലോകത്തിലെയും ആത്മീയ ലോകത്തിലെയും. ഒരു പ്രജാപതി ദക്ഷനാല് നാരദമുനി ശപിക്കപ്പെട്ടത് കൊണ്ടാണ് ഒരിടത്തും സ്ഥിരമായി നിൽക്കരുത് എന്നുള്ളൊരു ശാപം കിട്ടി. അതുകൊണ്ട് അദ്ദേഹത്തിന് നിൽക്കാനും സാധിക്കില്ല. നിയന്ത്രണം ഏതുമില്ലാതെ ഭൗതിക ലോകത്തിലെയും ആത്മീയ ലോകത്തിലെയും ബഹിരാകാശങ്ങളിൽ സഞ്ചരിക്കുവാനും സീമാതീതമായ ആകാശത്തിലെ ഏത് ലോകത്തെയും തൽക്ഷണം സമീപിക്കുവാനും അദ്ദേഹത്തിന് കഴിയും. ഒരു ദാസീപുത്രനായുള്ള അദ്ദേഹത്തിന്റെ പൂർവ്വജീവിതത്തെക്കുറിച്ച് നാം നേരത്തെ തന്നെ വിശദമാക്കി കഴിഞ്ഞു. ഒരു സത്സംഗത്തിലാണ് അദ്ദേഹം ഇത്ര നല്ലൊരു പരിശുദ്ധ ശുദ്ധഭക്തനായി തീരുന്നത്. ശുദ്ധഭക്തരുമായുള്ള സംസർഗം നിമിത്തം നിത്യ ഗഗന സഞ്ചാരി എന്ന പദവിയിലേക്ക് അദ്ദേഹം ഉയർത്തപ്പെട്ടു. അപ്രകാരം അദ്ദേഹത്തിന് സഞ്ചാര സ്വാതന്ത്ര്യവുമുണ്ട്. ആകയാൽ ഒരുവൻ നാരദമുനിയുടെ കാലടികളെ അനുഗമിക്കാൻ ശ്രമിക്കണം. ആർക്ക് എപ്പൊക്കെ വേണോ ആ സമയത്ത് അദ്ദേഹം അവിടെ എത്തിയിരിക്കും. ഭഗവാന്റെ നാമവും കീർത്തിച്ചുകൊണ്ട് ഏത് ലോകത്ത് സഞ്ചരിക്കാനും അദ്ദേഹത്തിന് സാധിക്കും. യന്ത്രസഹായത്താൽ അന്യഗ്രഹങ്ങളിൽ എത്തിച്ചേരാനുള്ള വിപുല ശ്രമങ്ങൾക്ക് മുതിരുകയും അരുത്. മഹാരാജാവ് യുധിഷ്ഠിരൻ ധർമ്മിഷ്ഠനായ രാജാവാകയാൽ അദ്ദേഹത്തിന് ഇടയ്ക്കിടെ നാരദമുനിയെ ദർശിക്കാൻ കഴിഞ്ഞിരുന്നു. നാരദമുനിയെ ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ നാരദമുനിയുടെ കാൽച്ചുവടുകളെ അനുഗമിച്ച് ആദ്യം ധർമ്മിഷ്ഠനായി തീരണം. ധർമ്മിഷ്ഠനായി, ധർമ്മം, അവനാന്റെ ധർമ്മം പരിപാലിക്കുന്ന ആളായി തീർന്നാൽ ആണ് ഗുരുക്കന്മാരെ നമ്മൾക്ക് അനുഗമിക്കാൻ സാധിക്കുള്ളൂ. ആദ്യം ധർമ്മിഷ്ഠനായി തീരണം. അദ്ദേഹം ആർക്ക് എവിടെയെല്ലാം അദ്ദേഹത്തിന്റെ ആവശ്യമുണ്ടോ ആ സമയത്ത് അദ്ദേഹം അവിടെ എത്തിയിരിക്കും. ഹരേ കൃഷ്ണ. ധൃതരാഷ്ട്ര കൊട്ടാരം ഉപേക്ഷിക്കുന്നു എന്ന ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം 13-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കുന്നു. അപ്പൊ 13-ാം അധ്യായം കഴിഞ്ഞു. ഇനി നമുക്ക് 14-ാം അധ്യായമാണ്
14-ാം അധ്യായം എന്ന് പറയുന്നത് ഏതാണ്? ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനം. ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനം എന്നത്, അതില് യുധിഷ്ഠിരന്റെ ഉത്കണ്ഠ, ക്രമരാഹിത്യങ്ങൾ ദർശിക്കുന്നത്, ഭഗവാൻ അപ്രത്യക്ഷമാകാൻ പോകുന്നതിന്റെ സൂചനകള്, ദുശകുനങ്ങള്, വളരെ വിഷമിച്ചിരിക്കുന്ന അർജുനനെ കുറിച്ച് യുധിഷ്ഠിരന്റെ ഉത്കണ്ഠാഭരിതമായ അന്വേഷണങ്ങള്, ശ്രീകൃഷ്ണ ഭഗവാന്റെ വിയോഗം അനുമാനിക്കുന്നു. ഇത്രയധികം ദുശകുനങ്ങൾ കണ്ടതുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പോയിരിക്കും എന്നൊരു അനുമാനം. അങ്ങനെയാണ് അവര് അടുത്ത അധ്യായത്തിൽ, അധ്യായം 14-ല്. അപ്പൊ നമ്മൾക്ക് ഇന്നത് ഷെയർ ചെയ്യാൻ പറ്റില്ല, അതിന്റെ PDF കിട്ടിയിട്ടില്ല. അപ്പൊ നമുക്ക് ബുക്കുള്ളവര് നോക്കിയിരിക്കാം. നമുക്ക് 1-2 ശ്ലോകങ്ങൾ ഇന്ന് എടുക്കാം. അധ്യായം 14, ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച സംപ്രസ്ഥിതേ ദ്വാരകായാം ജിഷ്ണവബന്ധൂതിദൃക്ഷയ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിജേഷ്ഠിതം. സംപ്രസ്ഥിതേ ദ്വാരകായാം ജിഷ്ണവബന്ധൂതിദൃക്ഷയ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിജേഷ്ഠിതം. സൂത ഉവാച. ശ്രീസൂത ഗോസ്വാമി പറഞ്ഞു, സംപ്രസ്ഥിതേ പോയ ശേഷം ദ്വാരകായാം ദ്വാരകാപുരിയിൽ ജിഷ്ണൗ അർജുനൻ ബന്ധു മിത്രങ്ങളും ബന്ധുജനങ്ങളും ദിദൃക്ഷയ അവരെ സന്ദർശിക്കാനായി ജ്ഞാതും അറിയാനായി ച പുണ്യശ്ലോകസ്യ വേദമന്ത്രങ്ങളാണോ ഉരുവിടുന്നത് ആ കൃഷ്ണസ്യ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിജേഷ്ഠിതം പരിപാടികളെ കുറിച്ച് വിവർത്തനം ഭാവാർത്ഥം. ജയ് ശ്രീല പ്രഭുവാദിക്ക് ജയ്. ശ്രീ സൂത ഗോസ്വാമി പറഞ്ഞു, അർജുനൻ ശ്രീകൃഷ്ണ ഭഗവാനെയും മറ്റു ബന്ധുമിത്രാദികളെയും സന്ദർശിക്കാനായും ഭഗവാന്റെ ഭാവി പ്രവർത്തനങ്ങളെ കുറിച്ച് അദ്ദേഹത്തിൽ നിന്ന് അറിയാനുമായി ദ്വാരകാപുരിയിലേക്ക് പോയി. സൂത ഗോസ്വാമി പറഞ്ഞു. സൂത ഗോസ്വാമി ആരോടാണ് ഇതൊക്കെ പറയുന്നത്? ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. ഗോസ്വാമി പറഞ്ഞു, അർജുനൻ ശ്രീകൃഷ്ണ ബന്ധുമിത്രാദി ആരോട്? നൈമിഷാരണ്യത്തിലെ ഋഷിമാരോട്. ഹരേ കൃഷ്ണ. ശൗനകാദികളോട്. നൈമിഷാരണ്യത്തിലാണ് സൂത ഗോസ്വാമി ഉള്ളത്. പരീക്ഷത്തിന്റെ അടുത്ത് ആരാണുള്ളത്? സുഖദേവ ഗോസ്വാമി. സുഖദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിനോട് ഭാഗവതം പറയുമ്പോള് അവിടെ ഉണ്ടായിരുന്ന ആളാണ് ആര്? ഗോസ്വാമി. സൂത ഗോസ്വാമി അതിനുശേഷം നൈമിഷാരണ്യത്തില് കുറേ മുനിമാരൊക്കെ ചേർന്ന് സംഘം ചേർന്ന് ഭാഗവത കഥ പറയണം എന്നുള്ളത് കേൾക്കാനിരുന്നപ്പോഴാണ് അവിടേക്ക് സൂത ഗോസ്വാമി എത്തിയത്. അപ്പൊ അത് ആ സന്ദർഭം വിട്ടുകളയരുത്. ഇതില് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വരും സൂത ഗോസ്വാമി പറയണം. അപ്പൊ മനസ്സിലാക്കണം, ഇതെല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം പരീക്ഷത്തിന്റെ സുഖദേവ ഗോസ്വാമി പറഞ്ഞത് കേട്ടതിന് ശേഷം നൈമിഷാരണ്യത്തിലെ ശൗനക ഋഷികളോട് പറയുന്നതാണ് സൂത ഗോസ്വാമിയുടെ സംവാദം. മനസ്സിലായല്ലോ? സംശയം ഉണ്ടാ? ഇല്ല. അപ്പൊ സൂത ഗോസ്വാമി പറഞ്ഞു, അർജുനൻ ശ്രീകൃഷ്ണ ഭഗവാനെയും മറ്റ് ബന്ധുമിത്രാദികളെയും സന്ദർശിക്കാനായും ഭഗവാന്റെ ഭാവി പ്രവർത്തനങ്ങളെ കുറിച്ച് അദ്ദേഹത്തിൽ നിന്ന് അറിയാനുമായി ദ്വാരകാപുരിയിലേക്ക് പോയി. ഭാവാർത്ഥം. ഭഗവത്ഗീതയിൽ പ്രതിപാദിച്ചിരിക്കുന്നത് പോലെ ശിഷ്ട സംരക്ഷണത്തിനും ദുഷ്ടനിഗ്രഹത്തിനുമായിട്ടാണ് ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചത്. ആകയാൽ കുരുക്ഷേത്ര യുദ്ധാനന്തരം
മഹാരാജാവ് യുധിഷ്ഠിരനെ അവരോധിച്ച ശേഷം ഭഗവാന്റെ ദൗത്യം പൂർത്തിയായി കഴിഞ്ഞു. പാണ്ഡവർ, വിശേഷിച്ചും ശ്രീ അർജുനൻ, ഭഗവാന്റെ ശാശ്വത സഖാക്കളാകിയാൽ ഭഗവാന്റെ ഭാവി പ്രവർത്തനങ്ങളെ കുറിച്ച് അദ്ദേഹത്തിൽ നിന്നും കേട്ടറിയാൻ അർജുനൻ ദ്വാരകയിലേക്ക് പോയി എന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കണം. അർജുനൻ ദ്വാരകയിലേക്ക് പോയിരിക്കുകയാണ്. പിന്നെ ശ്ലോകം 2. വ്യതീതാ കതി ചിന്മാസാസ്തദാനായത്തദോ അർജുന ദദർശ ഘോരരൂപാണി നിമിത്താനി കുരുദ്വഹ. വ്യതീത കടന്നുപോയ ശേഷം, കതിചിത്ത് കുറെ കുറെ, മാസ മാസങ്ങൾ, തഥാ ആ സമയം, ന ആയാത് മടങ്ങി വന്നില്ല, തതഹ അവിടെ അവിടെ നിന്നും, അർജുനഃ അർജുനൻ, ദദർശ ദർശിച്ചു, ഘോര ഭയാനകമായ രൂപാണി കാഴ്ചകൾ, നിമിത്താനി പലതരം നിമിത്തങ്ങൾ, കുരു ഉദ്വഹ മഹാരാജാവ് യുധിഷ്ഠിരൻ. കുറെ ദുർനിമിത്തങ്ങള്, അർജുനൻ പോയിട്ട് ഇത്ര നാളായിട്ടും തിരിച്ചു വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കുറെ ദുർനിമിത്തങ്ങളൊക്കെ കാണുന്ന എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം എന്ന് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞുകൊണ്ട് യുധിഷ്ഠിരന്റെ വിഷമത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നോക്ക, കുറെ മാസങ്ങൾ കടന്നു പോയ ശേഷവും അർജുനൻ മടങ്ങി വന്നില്ല. അപ്പോൾ മഹാരാജാവ് യുധിഷ്ഠിരൻ ഭയാനകമായ ചില ദുശകുനങ്ങൾ ദർശിക്കുവാൻ ആരംഭിച്ചു. അതെന്തുകൊണ്ടായിരിക്കും ഈ ദുശകുനങ്ങൾ വന്നത്? ഭഗവാൻ ലോകവാസത്തിലെ ഈ ലോകത്തിലെ ലീലകളൊക്കെ ഉപേക്ഷിച്ച് സ്വധാമത്തിലേക്ക് യാത്രയായി. ഭാവാർത്ഥം ശ്രീലപ്രഭുവാദ്, ജയ് ശ്രീലപ്രഭുവാദ്. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ നമുക്ക് അനുഭവവേദ്യമായ ഏറ്റവും ശക്തമായ സൂര്യനേക്കാൾ അപരിമിതമായ അളവ് കൂടുതൽ ശക്തനാകുന്നു. കോടിക്കണക്കിന് സൂര്യന്മാർ അദ്ദേഹത്തിന്റെ ഒരൊറ്റ ഉച്ഛ്വാസ നിശ്വാസ കാലയളവിൽ അദ്ദേഹത്താൽ സൃഷ്ടിക്കപ്പെടുകയും ഉന്മൂലനം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഭൗതിക ലോകത്തിൽ സമസ്ത ഉൽപാദനക്ഷമതയുടെയും ഭൗതിക ശക്തിയുടെയും സ്രോതസ്സായി സൂര്യൻ കാണപ്പെടുന്നു. എന്താണ്? സൂര്യനാണ് ഏറ്റവും ശക്തിയേറിയ വെളിച്ചം, പ്രകാശവും ചൂടും എല്ലാം തരണം. ഇപ്പൊ കത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ, കത്തിക്കാളിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഇന്നാണ് വൈഷ്ണവ മാസം തുടങ്ങണത് അല്ലെ. അപ്പൊ നമുക്ക് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ നമുക്ക് അനുഭവവേദ്യമായ ഏറ്റവും ശക്തനായ സൂര്യനേക്കാൾ അപരിമിതമായ അളവ് കൂടുതൽ ശക്തനാകുന്നു. ഒന്നുമല്ല ഭഗവാന്റെ മുന്നില്. കോടിക്കണക്കിന് സൂര്യന്മാര് ഭഗവാന്റെ മുന്നില് ഒരൊറ്റ ഉച്ഛ്വാസ നിശ്വാസ കാലയളവിൽ അദ്ദേഹത്തെ സൃഷ്ടിക്കപ്പെടും. എത്ര കോടിക്കണക്കിന് സൂര്യന്മാര് സൃഷ്ടിക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? ഭഗവാനുണ്ട്. അപ്പൊ ഭൗതിക ലോകത്തെ സമസ്ത ഉൽപാദനക്ഷമതയുടെയും ഭൗതിക ശക്തിയുടെയും സ്രോതസ്സായി സൂര്യൻ കരുതപ്പെടുന്നു. ഇവിടെ ഭൗതിക ലോകത്തില് എന്ത് വേണമെന്നുണ്ടെങ്കിലും സൂര്യനാണ് ഏറ്റവും കഴിവുള്ള ആളെന്ന് പറയുന്നത്. മാത്രവുമല്ല, ജീവിത ആവശ്യകതകളുടെ എല്ലാം ലഭ്യതയ്ക്ക് ഏക ഹേതുവും സൂര്യൻ മാത്രമാകുന്നു. സൂര്യന്റെ പ്രകാശം കൊണ്ടാണ് എല്ലാ മാലിന്യങ്ങൾ വരെ ശുദ്ധമായി തീരുന്നത്. അപ്പൊ ആകയാൽ പ്രദീപ്തമായ സൂര്യന്റെ സാന്നിധ്യത്തെ പ്രകാശം സമ്പൂർണമായി പ്രവഹിക്കുന്നത് പോലെ ഭഗവാന്റെ സാന്നിധ്യ നിമിത്തം നമ്മുടെ സമാധാനത്തിനും സമൃദ്ധിക്കും വേണ്ടിയുള്ള എല്ലാ അനുസാരികളും, വിശേഷിച്ച് ധർമ്മവും ജ്ഞാനവും ഭൂമിയിലെ ഭഗവാന്റെ വ്യക്തിപരമായ സാന്നിധ്യവേളയിൽ പൂർണ്ണമായും പ്രകാശനം ചെയ്യപ്പെട്ടിരുന്നു. അപ്പൊ ഭൗതിക ലോകത്തില് സൂര്യനെ പോലെ നമ്മുടെ ഭഗവാനാണ്. ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ എല്ലാ സമാധാനവും സമൃദ്ധിയും എല്ലാം നിറഞ്ഞു കവിയും. പക്ഷേ തൻ്റെ രാജ്യത്ത് ചില ദുശകുനങ്ങൾ ദർശിച്ച മഹാരാജാവ് യുധിഷ്ഠിരൻ ദീർഘകാലമായി അസന്നിഹിതനായ അർജുനനെ കുറിച്ച് വളരെയധികം ഉത്കണ്ഠാകുലനായി തീർന്നു. അർജുനൻ പോയിട്ട് ഇതേവരെ വന്നില്ല. അപ്പൊ അതിലൊരു വിഷമം ആർക്കുണ്ട്?
യുധിഷ്ഠിരനുണ്ട്. ദ്വാരകയിൽ പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നില്ല. ഇവിടെയാണെങ്കിൽ പല ദുർനിമിത്തങ്ങളും, സൂര്യനൊക്കെ ആണെങ്കിൽ ഭയങ്കര ചൂട് കത്തിജ്വലിച്ചുകൊണ്ട് നിൽക്കണ്. അതേപോലെ പല ദുശകുനങ്ങളും മഹാരാജാവ് ദർശിച്ചു. അപ്പൊ അദ്ദേഹം തന്റെ അനിയനെ കുറിച്ച് ഉത്കണ്ഠാകുലനായി. ശ്രീകൃഷ്ണ ഭഗവാൻ അന്തർധാനം ചെയ്തുവോ എന്നും അദ്ദേഹം ശങ്കിച്ചു. ഇതൊക്കെ കണ്ടിട്ട് തൻ്റെ ഇവിടുത്തെ ഉത്തരവാദിത്വമൊക്കെ തീർന്ന് എന്നുള്ളൊരു സൂചന പലരും കൊടുത്തിരുന്നു. അപ്പൊ അത് കാരണം അദ്ദേഹത്തിനും ഒരു സംശയം വന്നു, ഭഗവാൻ അന്തർധാനം ചെയ്തിരിക്കുമോ എന്ന്. അന്തർധാനം ചെയ്തുവോ എന്ന് അദ്ദേഹം ശങ്കിച്ചു. അല്ലാത്ത പക്ഷം ഭയാനകമായ നിമിത്തങ്ങളുടെ യാതൊരു സാധ്യതയും ഉണ്ടായിരിക്കില്ല. ഈ ദുർനിമിത്തങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ അന്തർധാനം ചെയ്തിരിക്കും എന്നുള്ളൊരു തോന്നല് യുധിഷ്ഠിര മഹാരാജാവിന് ഉണ്ടായി. ശ്ലോകം 3. കാലസ്യ ജഗതിം രൗദ്രാം വിഭജ്യസ്തത്തു ധർമ്മിണഃ പാപിയസീം നൃണാം വാർത്താം ക്രോധലോഭാന്യർനൃതാത്മനാം. കാലസ്യ ശാശ്വതമായ കാലത്തിന്റെ ശാശ്വതമായ കാലത്തിന്റെ ഗതിം ഗതി രൗദ്രാം ഭയാനകമായ വിപര്യസ്ത വിപരീതമായി ഋതുക്കൾ ധർമ്മിണഃ നിഷ്ഠകൾ പാപിയസീം പാപകരമായ നൃണാം മനുഷ്യരുടെ വാർത്താം ജീവനമാർഗം ക്രോധം ലോഭം അനൃത കാപട്യം ആത്മനാം ജനങ്ങളുടെ വിവർത്തനം. ഭാവാർത്ഥം ശിലപ്രഭുവാദ് ജയ് ശിലപ്രഭുവാദ്. നിത്യമായ കാലത്തിന്റെ ഗതിക്ക് മാറ്റം സംഭവിച്ചിരിക്കുന്നതായി അദ്ദേഹം കണ്ടു. ഇവിടെ അദ്ദേഹം എന്ന് പറയുന്ന ആരെയാണ്? യുധിഷ്ഠിരൻ. രാജാവിന് തോന്നി കാലത്തിന്റെ ഗതിക്ക് മാറ്റം സംഭവിച്ചിരിക്കുന്നു, അത്യന്തം ഭയാനകമായിരിക്കുന്നു, ഋതുക്കളുടെ ക്രമത്തിന് ഭംഗമുണ്ടായി, സാമാന്യ ജനങ്ങള് അത്യാഗ്രഹികളും ക്രൂഢരും വഞ്ചകനുമായി തീർന്നിരിക്കുന്നു. മാത്രമല്ല അവർ ദുഷിച്ച ഉപജീവന മാർഗങ്ങൾ സ്വീകരിക്കുന്നതായും അദ്ദേഹം ദർശിച്ചു. എന്തൊക്കെയോ ആളുകളുടെ സ്വഭാവത്തിൽ തന്നെ മാറ്റം സംഭവിച്ചിരിക്കുന്നതായി അദ്ദേഹത്തിന് മനസ്സിലായി. എല്ലാവരും അത്യാഗ്രഹികളായി തീർന്നിരിക്കുന്നു. സാധാരണ ജനങ്ങളൊക്കെ വളരെ ക്രുദ്ധരും വഞ്ചകരും ഒക്കെ ആയി തീർന്നിരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഭയങ്കരമായ സംശയമുണ്ടായി. ഭാവാർത്ഥം പരമദിവ്യോത്തമ പുരുഷനുമായുള്ള സ്നേഹനിർഭരമായ ബന്ധത്തിൽ നിന്നും നാഗരികത വേർപെട്ടിരിക്കുമ്പോൾ ഋതുക്കളുടെ വിധാനങ്ങൾക്ക് പോലും മാറ്റം, ദുഷിച്ച ഉപജീവന മാർഗം സ്വീകരിക്കാൻ ലാഭം, ക്രോധം, ലോഭം, വഞ്ചന, ക്രോധം എന്നീ ലക്ഷണങ്ങൾ വ്യാപകമാകുന്നു. ഋതുക്കളുടെ വിധാനത്തിനുണ്ടാകുന്ന മാറ്റം എന്നത് ഒരു ഋതുവിൽ പ്രകടമാകേണ്ട അന്തരീക്ഷം മറ്റൊരു ഋതുവിൽ പ്രകടമാകുന്നു കുറിക്കുന്നു. ദൃഷ്ടാന്തമായി വർഷകാലം ശരത്കാലത്തിന്റെ സ്ഥാനത്ത് പ്രകടമാകുന്നു. അഥവാ മരങ്ങളും ചെടികളും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നത് മറ്റൊരു ഋതുവിൽ സംഭവിക്കുന്നു. നിരീശ്വരനായ ഒരു വ്യക്തി നിയതമായി അത്യാഗ്രഹിയും ക്രുദ്ധനും വഞ്ചകനുമാകുന്നു. അങ്ങനെ എല്ലാവരിലും മാറ്റങ്ങളാണ് കാണുന്നത്. അത്തരം ഒരു മനുഷ്യന് ഏത് വിധേനയും ന്യായമായോ അന്യായമായോ തൻ്റെ ഉപജീവനം സ്വായത്തമാക്കാൻ കഴിയുന്നു. മുകളിൽ പ്രസ്താവിച്ച ലക്ഷണങ്ങളൊന്നും തന്നെ മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണകാലത്തിൽ ഇല്ലായിരുന്നു. തൻ്റെ ഭരണം വളരെ നല്ല രീതിയിൽ നടന്നു പോകുന്ന അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പക്ഷെ പെട്ടെന്ന് എല്ലാവരിലും ഒരു മാറ്റം അനുഭവപ്പെട്ടു. എന്നാൽ തൻ്റെ രാജ്യത്തെ ദൈവിക അന്തരീക്ഷത്തിൽ അനുഭവപ്പെട്ട നേരിയ വ്യതിയാനത്തിൽ പോലും മഹാരാജാവ് യുധിഷ്ഠിരൻ വിസ്മിതനാകുകയും തൽക്ഷണം അദ്ദേഹം ഭഗവാൻ തിരോധാനം ചെയ്തുവോ എന്ന് ശങ്കിക്കുകയും ചെയ്തു. ഋതുക്കള് വരെ മാറി മാറി വരണ അതൊക്കെ കണ്ടപ്പോള് യുധിഷ്ഠിരന് ഒരു വിഷമം, ഒരു ശങ്ക തോന്നി. എന്താണ്? ഭഗവാൻ തിരോധാനം ചെയ്തുവോ എന്ന് ശങ്കിക്കുകയും ചെയ്തു. ദുഷിച്ച ഉപജീവന മാർഗം എന്നത് ഒരുവന്റെ സ്വധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കുന്നതിനെ അർത്ഥമാക്കുന്നു. എന്താണ് ദുഷിച്ച ഉപജീവന മാർഗം?
തൻ്റെ ധർമ്മമല്ലാതെ വേറെ ധർമ്മങ്ങൾ ചെയ്യുന്നതിനാണ് ദുഷിച്ച ഉപജീവന മാർഗം എന്ന് പറയുന്നത്. ഇപ്പൊ ക്ഷത്രിയരാണെങ്കിൽ അവർക്ക് യുദ്ധം ചെയ്യലും ശത്രുക്കളെ ഉന്മൂലനം ചെയ്യലും ഒക്കെയാണ്. അവര് വൈഷ്ണവരുടെ അല്ല ശൂദ്രരുടെ ജോലി ചെയ്യുക. അതേപോലെ ഓരോരുത്തരും തൻ്റെ ധർമ്മം ഉപേക്ഷിച്ച് ബ്രാഹ്മണരൊക്കെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക. അവരെന്താ ചെയ്യേണ്ടത്? സ്വന്തം ശാസ്ത്രഗ്രന്ഥങ്ങളെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ടവരാണ്. അവർ പൈസയ്ക്ക് വേണ്ടി ഓരോ ശാസ്ത്രങ്ങളെ വിൽക്കാൻ തുടങ്ങുന്നു. അങ്ങനെയുള്ള ദുഷിച്ച ഉപജീവനമാർഗം ഒരുവന്റെ സ്വധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന അർത്ഥമാക്കുന്നു. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ എല്ലാവർക്കും നിർദ്ദിഷ്ടമായ കർത്തവ്യങ്ങളുണ്ട്. പക്ഷേ തൻ്റെ നിർദ്ദിഷ്ട കടമയിൽ നിന്ന് വ്യതിചലിക്കുകയും എന്നിട്ടും തൻ്റെ ആദ്യത്തെ വർണ്ണത്തിൽപ്പെട്ടവനായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. വൈശ്യരുടെ ധർമ്മത്തിനനുസരിച്ച് അവര് കച്ചവടവും അതൊക്കെയാണ്. അത് ബ്രാഹ്മണര് ചെയ്യുക. എന്നിട്ട് അവരെന്ത് പറയണു? ഞങ്ങൾ ബ്രാഹ്മണരാണെന്ന് പ്രഖ്യാപിക്കുന്നു. ഒരുവൻ ദുഷിച്ച ഉപജീവന മാർഗം പിന്തുടരുന്നു. ഒരു മനുഷ്യന് ജീവിതത്തിൽ ഉന്നത ലക്ഷ്യമില്ലാതിരിക്കുകയും കുറച്ചു വർഷത്തെ ഈ ഐഹിക ജീവിതത്തെ സർവസ്വമായി കരുതുകയും ചെയ്യുമ്പോൾ അവൻ സമ്പത്തിനും അധികാരത്തിനു വേണ്ടി അത്യന്തം ലോഭമുള്ളവനായി തീരുന്നു. മാനവ സമൂഹത്തിൽ എല്ലാവിധ ക്രമക്കേടുകൾക്കും കാരണം അജ്ഞതയാകുന്നു. അധപ്പതനത്തിന്റെ യുഗത്തെ ശ്രീമദ് ഭാഗവത രൂപത്തിലുള്ള തേജോമയനായ സൂര്യൻ പ്രകാശം വിതരണം ചെയ്യാനായുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണത്? ഭഗവാൻ ഇവിടുന്ന് അന്തർദാനം ചെയ്തപ്പോള് എന്താണ് ഉദിച്ചത് ഉദയസൂര്യനായിട്ട്? പറഞ്ഞോളൂ. ഭാഗവതമല്ലേ മാതാജി? ഭാഗവതത്തിലാണ് ഭഗവാൻ ഉദയസൂര്യനെ പോലെ. അപ്പൊ നമ്മൾക്ക് എന്ത് വായിച്ചാ മതി? ഭാഗവതം നമ്മള് വായിക്കണം എന്നുള്ള ഒരു ഉപദേശം ആണ് ഈ ശ്ലോകത്തിന്റെ ഇന്നത്തെ അവസാന ഭാഗത്ത് കിട്ടിയത്. അപ്പൊ ഭഗവാൻ സ്വയം, അതാണ് നിഗമ കൽപ്പതരോർഗളിതം ഫലം. പഴുത്ത വേദത്തിന്റെ പഴുത്ത പക്വമായ ഫലമാണ് ഭാഗവതം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय. श्रील प्रभुपाद की जय. श्री गुरुदेव की जय. निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्ण.